വീട്ടിൽ ബ്രെഡും ചിക്കനും ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ടൊരു ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാം. അതും നമ്മളെ പിസ്സൻ്റെയൊക്കെ ഒരു ടേസ്റ്റിൽ. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കിയാലോ. നമുക്കിതിന് വേണ്ടത് ചെറുതായി കട്ട് ചെയ്ത ബോൺലെസ് ചിക്കനാണ്. നമ്മൾ പിസ്സയൊക്കെ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ മേലേക്കാണ് കുഞ്ഞു കുഞ്ഞു പീസ് ചിക്കൻ വയ്ക്കും. അതേപോലെയാണ് നമ്മളിത് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇതിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളീൻ്റെ കുറച്ച് പേസ്റ്റ്, ഒരു 1/4 ടീസ്പൂണോളം മതിയാവും. കുറച്ച് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് കോൺഫ്ലവർ, ഒരു 1/4 ടീസ്പൂണോളം തന്നെ കോൺഫ്ലവർ, ഒരു 1/4 ടീസ്പൂണോളം തന്നെ സോയാ സോസും കൂടി ഒഴിച്ച് കൊടുക്കാം. ഇത്രയും ചേർത്തതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. അതും കൂടി സെറ്റ് ആവാത്തതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളവും കൂടി ആഡ് ചെയ്തിട്ട് കൈ വെച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളിത് സൺഫ്ലവർ ഓയിലാണ് പൊരിച്ചെടുക്കുന്നത്. ഞാൻ രാവിലെ പൊരിച്ച കുറച്ച് ഓയിൽ ബാക്കിയുള്ളതുകൊണ്ട് ഞാൻ അതിലേക്ക് തന്നെ കുറച്ചുകൂടി ഓയിൽ ആഡ് ചെയ്തിട്ട് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഇടയ്ക്കൊന്ന് കറണ്ട് പോയിട്ടോ, അതാണ് കുറച്ചൊരു ക്ലാരിറ്റി കുറവ്. അപ്പോൾ ഇതാ ചിക്കൻ പീസസ് എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കണം, അതായത് ഫ്രൈ ആയി കിട്ടണം. അത് ഞാൻ അപ്പുറത്തെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ഫ്രൈ ആകുമ്പോൾ നമുക്കിതിലേക്ക് വേണ്ട ഒരു സോസ് തയ്യാറാക്കിയെടുക്കാം. ഞാൻ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും ഒരു 3 അല്ലി വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തതും ഇതിലേക്ക് ഒറിഗാനും അതുപോലെ ചില്ലി ഫ്ലെക്സും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് നമ്മൾ പിസ്സ സോസിൻ്റെ പകരം ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് അവിടെ സെറ്റാക്കിയതിന് ശേഷം മാറ്റി വെക്കാം. അങ്ങനത്തെ പരിപാടികളൊക്കെ നേരത്തെ തയ്യാറാക്കി വെച്ചാൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതവിടെ സെറ്റാക്കി മാറ്റി വെക്കുക. അപ്പോഴത്തേക്കും ചിക്കന് ഒരു ഭാഗം നല്ലപോലെ ആയി കിട്ടിയിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. ചെറിയ പീസായതുകൊണ്ട് തന്നെ മറിച്ചിടാൻ കുറച്ച് പണിയാണ്. അതുകൊണ്ട് എല്ലാം കൂടി ഒന്ന് നല്ലപോലെ മിക്സ് ആക്കി എടുത്താൽ മതി. എന്നിട്ട് ഒന്നുകൂടി നമുക്ക് മൂടി വെച്ചിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഈ സമയം കൊണ്ട് തന്നെ ഞാനിതിലേക്ക് ഒരു അരമുറി ക്യാപ്സിക്കം, അതുപോലെ ഒരു ഉള്ളീൻ്റെ പകുതി, ഒരു തക്കാളീൻ്റെ പകുതി, ഇത്രയാണ്. ഇതെല്ലാം നമ്മൾ ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ക്യാപ്സിക്കൊക്കെ അത്യാവശ്യം കടിക്കാൻ പറ്റുന്ന ഒരു പാകത്തിന് വേണം കട്ട് ചെയ്തെടുക്കാൻ. ഇതേപോലെ ക്യാപ്സിക്കം കട്ട് ചെയ്തിട്ട് മാറ്റുന്നുണ്ട്. പിന്നെ നമ്മൾ ഉള്ളി അതുപോലെ തന്നെ ഇതേപോലെ തിന്നായിട്ട് തന്നെയാണ്, എന്നാൽ അത്യാവശ്യം കടിക്കാൻ പറ്റുന്നത് പോലെയാണ് കേട്ടോ. ഇത്രയും നമ്മൾ ഇതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുക. തക്കാളിയും അതുപോലെ തന്നെ ചെറുതായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇത് നമ്മൾ ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആ ചിക്കനൊക്കെ ഏകദേശം അവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇത് നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളിയും ക്യാപ്സിക്കും ഉള്ളിയൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചിക്കൻ നല്ലപോലെ കുക്കായതിനു ശേഷം മാത്രം ഇത് ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഈ ഒരു ക്യാപ്സിക്കൊക്കെ അതുകൊണ്ട് തന്നെ 2 ഭാഗവും കുക്കായതിന് ശേഷം മാത്രം നമുക്ക് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഏകദേശം സെറ്റായിട്ടുണ്ട്. ഈ ക്യാപ്സിക്കൊന്നും അധികം അങ്ങോട്ട് വെന്ത് പോകണ്ട, ഏകദേശം ഒന്ന് ചൂടാക്കി എടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. ഇതടക്കട്ടെ. ഇനി നമുക്കിതിലേക്ക് 2 കോഴിമുട്ട ആവശ്യമുണ്ട്. ഞാനിവിടെ വലിയ കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്, വലിയ സൈസിലുള്ള. ഇനി ചെറുതാണെങ്കിൽ നിങ്ങളൊരു 3 എണ്ണം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതിലേക്കൊരു നുള്ളു ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കുക. നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതും സെറ്റാക്കിയിട്ട് നമുക്കവിടെ മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ബ്രെഡാണ്. ബ്രെഡ് ഞാനിവിടെ കോൺ ഷേപ്പിലാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഷേപ്പൊക്കെ നിങ്ങളെ ഇഷ്ടത്തിന് ഷേപ്പാക്കി എടുക്കുക. ഇതേപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി ഈസി ആവും. ഇനി നമുക്ക് ഒരു പാൻ ചൂടാക്കാൻ വെക്കാം. ഇതിലാണ് നമ്മൾ ഈ സ്നാക്സ് കുക്ക് ചെയ്തെടുക്കുന്നത്. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ബ്രെഡ് ഇതുപോലെ മുട്ടയിൽ മുക്കിയിട്ട് നമ്മളിങ്ങനെ സെറ്റാക്കി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ സെറ്റ് ആവാത്തോടത്ത് ബ്രെഡ് ഇങ്ങനെ പൊടിച്ചിട്ട് മുട്ടയിൽ മുക്കിയിട്ട് എല്ലാ സൈഡും ഒരുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം ഇങ്ങനെ കൈകൊണ്ട് തന്നെ നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് സെറ്റാക്കി കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ മേലേക്ക് കുറച്ച് ഓയിലോ ബട്ടറോ എന്തെങ്കിലും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ആ പാനിൻ്റെ അടിയിൽ ഇതിന് ചെയ്ത് കൊടുത്താൽ എന്താ അറിയോ, പെട്ടെന്ന് തന്നെ ബ്രെഡ് ആകുമ്പോൾ കരിഞ്ഞു. അതാണ് ഞാൻ മേലേക്ക് ഇങ്ങനെ സ്പ്രെഡാക്കി കൊടുക്കുന്നത്. എന്നിട്ട് മറിച്ചിടാനാണ് നോക്കിയത്. അപ്പോൾ എനിക്കൊരു ഡൗട്ട്, ഇത് പൊട്ടിപ്പോവോന്ന് പേടിച്ചിട്ട് ഞാൻ എന്ത് ചെയ്ത് ഇത് നേരെ ഈ ഒരു പാനിൽ തന്നെ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. എന്താ വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളെ വിശ്വാസം ഉണ്ടെങ്കിൽ അങ്ങനെ മറിച്ചിട്ട് കൊടുക്കുക. പൊട്ടിപ്പോയാൽ പണിയാണ്. അതുകൊണ്ട് ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് നേരെ അപ്പുറത്തെ ഭാഗവും സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് കരിഞ്ഞ് തുടങ്ങുന്നുണ്ട്, കരിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ബ്രെഡ് മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ആ നേരത്തെ തയ്യാറാക്കി വെച്ച ആ സോസില്ലേ, പിസ്സ സോസ്, ഞാൻ എൻ്റേതായിട്ടുള്ള ഒരു ഐഡിയയിൽ ഉണ്ടാക്കിയെടുത്തതാണ്. അതും കൂടി ഇതിൻ്റെ മേലെ സ്പ്രെഡാക്കി കൊടുക്കാം. ഇതിലെ ചില്ലി ഫ്ലെക്സും അതുപോലെ
ഒറിഗാനൊക്കെ ഇട്ടുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റ് ആയിക്കോട്ടെ അതിന്. ഇതാ ഇതേപോലെ എല്ലായിടത്തും സ്പ്രെഡാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു ചിക്കനില്ലേ, ചിക്കനും ക്യാപ്സിക്കൊക്കെ ഉണ്ടോ, ക്യാപ്സിക്കൊന്നും അധികം അങ്ങോട്ട് വെന്തൊന്നും പോയിട്ടില്ല, ഇങ്ങനെയാണ് കേട്ടോ കുക്കായി കിട്ടേണ്ടത്. ആ ഒരു ചിക്കൻ്റെ മസാലയും കൂടി ഇതിൻ്റെ മേലേക്ക് സെറ്റാക്കി കൊടുക്കുക. ഈ സമയം ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഇതൊക്കെ സെറ്റാക്കി വരുമ്പോഴേക്കും എന്തായാലും ബ്രെഡിൻ്റെ അടി കരിയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഓഫാക്കിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഞാൻ ഇതിലേക്ക് ഒരു സ്ലൈസ് ചീസും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ മൊസറല്ല ചീസാണ് മേലെ ഇട്ട് കൊടുക്കുന്നത്. ഇതാകുമ്പോൾ നല്ല ടേസ്റ്റാണ്. ആ പിസ്സക്ക് ശരിക്കും നമ്മൾ മൊസറല്ല ചീസ് വേണം. അതുകൊണ്ട് തന്നെ അതിട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ നല്ല ഇതൊന്ന് മെൽറ്റ് ആകാൻ വേണ്ടിയിട്ട് ഞാൻ ആ ഒന്ന് കുത്തി കൊടുക്കുന്നൊക്കെ ഉണ്ട്. ഇതൊക്കെ ആദ്യം ചെയ്യേണ്ടേനു, നിങ്ങൾ ഐഡിയ പോലെ ചെയ്യുക. പിന്നെ മേലെ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മേലായിട്ട് കുറച്ചുകൂടി മസാല ഞാൻ മാറ്റി വെച്ചിരുന്നു, അതും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. മൂടി വെച്ച് ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു 5-6 മിനിറ്റ് കൊണ്ട് തന്നെ കുക്കായി കിട്ടും. ആ ചീസൊക്കെ ഒന്ന് മെൽറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്. ഇത് കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. ചൂടോടെ കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. തണിഞ്ഞാലും പ്രശ്നമൊന്നുമില്ല, പക്ഷേ ചൂടോടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടിന് കൂടി ചെയ്യുക. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസിനായിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ